പോയിന്റ് ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോമോ വന്നിരുന്നു പാതിരാത്രി. അതായത് ഇപ്പോഴത്തേക്ക് നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ടാസ്കിന്റെ ഭാഗമായിട്ട് കോയിൻ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജിൻഡോ ഗബ്രിയെ മലത്തി അടിക്കുന്നത് വ്യക്തമായിട്ട് ഈ ഒരു പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ട് ലൈവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രോമോയിൽ നല്ല ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് ഉള്ളത് ഗബ്രി ആയതുകൊണ്ട് ഈ ഒരു ഇഷ്യൂ നല്ല രീതിയിൽ തന്നെ എസ്കലേറ്റ് ചെയ്ത് കിട്ടിയ അവസരത്തില് ജിൻഡോയെ പുറത്താക്കാൻ ശ്രമിക്കും നമ്മുടെ ഗബ്രി. ആ ഒരു ഗ്രഡ്ജ് ഉണ്ട് ഗബ്രിക്ക്, അതിലേക്കാണ് ഇത് നീങ്ങുന്നത് എന്ന് തോന്നുന്നു. മലത്തി അടിച്ചു എന്ന് പറയുന്നതിൽ നല്ലത് ജിൻഡോ ഗബ്രിയുടെ മുകളിലേക്ക് വീഴുകയാണ്, അതാണ് ഈ ഒരു പ്രോമോയിൽ കാണിക്കുന്നത്. അപ്പം ആ ഒരു വിഷ്വൽ അത് വ്യക്തമായിട്ട് തന്നെ കാണിച്ചു. ഒന്നുകൂടെ പ്രോമോ എടുത്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സി, ഇതൊരു ഫിസിക്കൽ ടാസ്കിന്റെ ഭാഗമായിട്ട് നടക്കുന്ന വളരെ കാഷ്വൽ ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോ നമ്മുടെ ജിൻഡോ അഭിഷേക് എസിനെതിരെ ഒരു ഉപ പരാതി കൊടുക്കേണ്ടതാണ്. അതിപ്പം ആളനുസരിച്ചിരിക്കും, ആളാരാണ് എന്നുള്ളതനുസരിച്ചിരിക്കും. ഒരു പന്തിട്ട് അടിക്കുന്നത് പോലെയാണ് ചാലഞ്ച് വണ്ണില് ജിൻഡോയെ എല്ലാരും എടുത്തിട്ട് അലക്കിയത്. അപ്പൊ ജിൻഡോയ്ക്ക് അതിലൊന്നും ഒരു പരാതിയൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഒപ്പീനിയൻ ഡിഫേഴ്സ്, പേഴ്സൺ ടു പേഴ്സൺ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ആരാരോട് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും ഈ ഫിസിക്കൽ അസോൾട്ട് ആരോപണം. അന്ന് റോബിൻ റിയാസിനോട് ചെയ്തു എന്നതുകൊണ്ട് മാത്രമാണ് അത്ര വലിയ ഇഷ്യൂ ആയത്. ഇതിപ്പോ ഗബ്രിയോടായോണ്ടാണ് നമുക്കൊരു ആശങ്കയുള്ളത്. ഇനി ജിൻഡോ പുറത്തായോ എന്നുള്ളതേ ഒരു ആശങ്കയുള്ളത് അതുകൊണ്ടാണ്. ഗബ്രി ഇതിനെ ഒരു ഗെയിം സ്പിരിറ്റിൽ എടുത്താൽ തീരാവുന്നൊരു ഒരു പ്രശ്നമേ ഉള്ളൂ. മൂന്നാമത്തെ ചാലഞ്ച് ടാസ്ക് ആണ്, അധികാരവും പിന്നെ സുഖസൗകര്യങ്ങളും എല്ലാം കിട്ടുന്ന ഒരു ടാസ്ക് ആണ്. അപ്പോൾ രണ്ട് ടീമുകൾ ഇപ്പൊ നമ്മുടെ ഡെന്നെ ആയാലും അതേപോലെ തന്നെ പവറും എങ്ങനെയെങ്കിലും കളിച്ച് ജയിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ഇന്ന് ആ ഒരു പ്രോമോയില് ഋഷിയൊക്കെ ശരിക്കും ഓടി തകർത്ത് വാരുന്നത് പ്രോമോയില് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല രീതിയിൽ അധ്വാനിക്കുന്നതായിട്ട് പ്രോമോയില് കാണിക്കുന്നുണ്ട്. ഇനി പ്രോമോ ഇസ് നോട്ട് എ പ്രോമിസ് ആണോ എന്നൊക്കെ കണ്ടറിയ, ഒരു ചെറിയ വിഷയത്തെ ഇവർ വലിയ ഒരു ആന സാധനമായിട്ടൊക്കെ പ്രോമോയില് കാണിക്കും. പക്ഷെ ആദ്യം പറഞ്ഞ പോലെ ഗബ്രി ആയോണ്ടാണ് എനിക്കൊരു ആശങ്ക. വേറെ ആരായിരുന്നുവെങ്കിലും ഒരു പരാതി പറയാനൊന്നും ഒരു സാധ്യതയില്ല. അപ്പൊ ജിൻഡോയ്ക്കെതിരെ ഒരു സെക്ഷൽ അസോൾട്ട് ആരോപണം വരെ ഒരു നാണവും ഇല്ലാതെ നടത്തിയ ഒരാളാണ് നമ്മുടെ ഗബ്രി. അതേപോലെ തന്നെ ആദ്യത്തെ ചാലഞ്ചില് ഞാൻ ഉണ്ടായിരുന്നുവെങ്കിൽ ദേഹം വേദനിപ്പിച്ച നല്ല പണി കൊടുത്തേനെ എന്ന് ഗബ്രി നമ്മുടെ അർജുനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈവില് കേട്ടൊരു കാര്യമാണ് ആ പണിയാണോ ഇന്ന് കൊടുക്കുന്നത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ലൈവ് കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.